ഞങ്ങളുടെ കുടുംബത്തിന് വിലക്കേൽപ്പിക്കാൻ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം. ഇവനീ തോരയുടെ ശാപമല്ലെന്ന് ആശാദൻ എല്ലാവരോടും വിളിച്ചു പറയണം. ഇവനെയും കൊണ്ട് എന്റെ മുന്നിൽ വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടാ? നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തുറവിട്ട് പൊക്കോണം. ഇല്ലേ കരക്കാരിവനെ പുറങ്ങടലിൽ കൊണ്ടുപോയി താത്തും. പിന്നെ മൂന്നാം പക്കം ഇവന്റെ ശവേ നിനക്ക് കിട്ടും. ആണും പെണ്ണും കെട്ടവൻ ഈ തുറയുടെ ശാപം തന്നെ. പൊയ്ക്കോ, ഈ തുറവിട്ട് വേഗം പൊയ്ക്കോ. മാലു, ഞാൻ ഈ കരയുടെ ശാപമല്ലെന്ന് നീയെങ്കിലും ഒന്ന് പറ മാലു.